നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു നെഗറ്റീവ് ചിന്താഗതിക്കാരെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട്. ഈ നെഗറ്റീവ് ചിന്താഗതിക്കാരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് ഒരു വീഡിയോ ചെയ്യണം എന്ന് കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഈ നെഗറ്റീവ് ചിന്താഗതിക്കാർക്ക് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ വായിച്ചറിഞ്ഞിട്ടുള്ള ഒരു 7 കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. 7 കൂടാതെ 8-ാമത്തെ ഒരു കാര്യമുണ്ട്, അത് വീഡിയോ അവസാനം വരെ കാണുന്നവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ 7 കാര്യങ്ങളിൽ 1-ാമത്തത് മുൻവിധി എന്നുള്ളതാണ്. ഈ നെഗറ്റീവ് ചിന്താഗതിക്കാർക്ക് മുൻവിധി ഒരല്പം കൂടുതലായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഒരാളൊരു പുതിയൊരു കാര്യം ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു സംഭവം വരാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു സംരംഭം തുടങ്ങാൻ പോകുന്നു, ഈ രീതിയിലുള്ള ആരെങ്കിലും ഒരു കാര്യം ഈ ഇത്തരക്കാരോട് പറഞ്ഞാൽ അവരാദ്യം പറയുന്നത് അല്ലെങ്കിൽ ആദ്യത്തെ റിയാക്ഷൻ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല, ഇതൊന്നും ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ, ഇതൊക്കെ നമുക്ക് കണ്ടറിയാം, ഇന്ന പോലെ ഒരാൾ തുടങ്ങി, ഇതൊക്കെ എന്നെ പൊട്ടിപ്പാളി സാധാണ്, ഈ രീതിയിൽ ചിന്തിക്കുന്നവരാണ് ഇത്തരക്കാർ, അതായത് നെഗറ്റീവ് ചിന്താഗതിക്കാർ. അടുത്ത പറ 2-ാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര സംശയാലുകളായിരിക്കും. സംശയരോഗി എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും സംശയാലുകളായിരിക്കും. കാരണം ഇവർക്ക് ഇവരുടെ ചുറ്റുമുള്ള ആരെയും സംശയമാണ്, എപ്പോഴും ആരും വിശ്വാസമില്ല. അതായത് ഇപ്പം അവരവിടുന്ന് ആ ഒരു സീനിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ കുറ്റം മറ്റാരെങ്കിലും പറയുമോ, അല്ലെങ്കിൽ അവർ സംസാരിക്കും മറ്റൊരാൾ സംസാരിക്കുന്ന ഇവരുടെ കുറ്റമായിരിക്കുമോ എന്നൊക്കെ ആയിരിക്കും ഇവരുടെ പ്രധാന ചിന്താഗതി എന്ന് പറയുന്നത്. ഇവർക്ക് ആരിലും പൂർണ്ണമായ വിശ്വാസം വയ്ക്കാൻ പറ്റത്തില്ല. അതിപ്പോൾ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണെങ്കിൽ പോലും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയമായിരിക്കും എപ്പോഴും. അത് ഇവർ നമ്മളെ അംഗീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ നമ്മളുടെ കുറ്റവും കുറവുകളും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ, ഈ ഒരു രീതിയിലായിരിക്കും അവരുടെ ഉള്ളിലുള്ള ചിന്താഗതി. പുറമേ മറ്റൊന്നാണ് കാണിക്കുന്നതെങ്കിൽ പോലും ഉള്ളിൽ അവർക്ക് ആരെയും പൂർണ്ണമായി വിശ്വസിക്കാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. ഇനി 3-ാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ സ്വന്തം തെറ്റുകൾ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല. അതായത് അവർ പൂർണ്ണമായും ശരിയാണ്, അവരൊരു കാരണവശാലും ഒരു തെറ്റും ചെയ്യില്ല എന്ന് വരുത്തി തീർക്കാൻ, സ്വന്തം തെറ്റുകൾ മറയ്ക്കാൻ ഇവർ ഏതറ്റം വരെയും പോകും. അതിന് എന്ത് വില കൊടുത്തും അവർ ചെയ്ത തെറ്റുകൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഇവരുടെ 3-ാമത്തെ പ്രശ്നം. അടുത്തത് 4-ാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ അനുകരണ മനോഭാവം ഉള്ളവരായിരിക്കും. അതായത് മറ്റുള്ളവരുടെ ഗുണങ്ങളൊന്നും അവർ പരസ്യമായിട്ട് അംഗീകരിക്കില്ലെങ്കിലും രഹസ്യമായിട്ട് ആ ഒരു സ്വഭാവം അനുകരിക്കാനൊരു ശ്രമം നടത്തും. ഇതിന് പിന്നിലുള്ള പ്രധാന വസ്തുത എന്ന് പറഞ്ഞാൽ ഇവർക്ക് പൊതുമധ്യത്തിൽ ഒരു അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ളൊരു തെറ്റായ ധാരണ ഉള്ളിലുള്ളതുകൊണ്ടാണ് ഇവർ മറ്റുള്ളവരിലെന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ പരസ്യമായി അംഗീകരിക്കാതിരിക്കുക. അതായത് ചിലപ്പോൾ പുച്ഛിച്ച് തള്ളും, പക്ഷേ രഹസ്യമായിട്ട് അവർ സ്വന്തം സ്പേസിൽ അത് അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ 5-ാമത്തെ പ്രശ്നം, ഇവർ തിരുത്തൽ വിരോധികളായിരിക്കും. അതായത് ഇവരെ എപ്പോഴും ആളുകളോട് സുഹൃത്തുക്കളോടൊക്കെ ചുറ്റും നിൽക്കുന്നവരോടൊക്കെ പറയും എൻ്റെ ഭാഗത്തിന് തെറ്റുണ്ട്, ഞാൻ തിരുത്തി തരണം എന്നൊക്കെ പറയും. പക്ഷെ അത് തിരുത്തി കൊടുക്കുന്നവരോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കൊരു ചെറിയ വിരോധം ഉണ്ടാവുന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതവർ പുറമേ കാണിക്കില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും അത് ശരിയാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, അവർ നെഗറ്റീവ് ചിന്താഗതിക്കാരായിരിക്കും എന്ന് ഇനിയിപ്പോൾ പറയേണ്ട കാര്യമില്ല. അപ്പം ആ ഒരു സർക്കിളിൽ കൂടുതൽ സമയം ചെലവഴിക്കാനായിരിക്കും ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത്. അടുത്തത് ഇവർ 6-ാമത്തെ പ്രശ്നം മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇവർ സ്വന്തം ഇമേജിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുള്ളത്. സൊസൈറ്റിയിൽ ഒരു നല്ലൊരു ഇമേജ് ഇവർ കീപ്പ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കും. അതായത് ഇവർ ഒരു തെറ്റും ചെയ്യാറില്ല, ഇവരുടെ ഭാഗത്തു നിന്ന് യാതൊരു ഫോൾട്ടുകളും സംഭവിക്കാറില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇവർ ഇങ്ങനൊരു ഇമേജ് കീപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സഭയിൽ അല്ലെങ്കിൽ ഒരു പൊതുമധ്യത്തിൽ പല കാര്യങ്ങളിലും വളരെ വലിയ അഭിപ്രായങ്ങൾ, ഞാൻ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ അവർ അവരുടേതായ സ്പേസിലേക്ക് മാറിക്കും, വേറെ വ്യക്തിജീവിതത്തിലേക്ക് മാറിക്കഴിയുമ്പോൾ അവർ ഈ പറഞ്ഞതിന് നേരെ വിപരീതമായ ഒരു സ്റ്റാൻഡായിരിക്കും എടുക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ തീർച്ചയായിട്ടും വലിയൊരു പരാജയമായിരിക്കും എന്നുള്ളത് കുടുംബജീവിതത്തിലായാലും വ്യക്തിജീവിതത്തിലായാലും വലിയൊരു പരാജയമായിരിക്കും എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യമാണ്. നമ്മളിൽ പലർക്കും അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. അടുത്തവർ 7-ാമത്തെ പ്രശ്നം അസൂയയാണ്. ഇവർ തികഞ്ഞ അസൂയാലുക്കളായിരിക്കും. അവരത് പുറമേ കാണിക്കില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റൊരാളുടെ വളർച്ചയിൽ ഭയങ്കര അസൂയയായിരിക്കും ഇവർ വെച്ച് പുലർത്തുന്നത്. പക്ഷെ പുറമേ പറയുമ്പോൾ ആ സൂപ്പർ അടിപൊളി നന്നായിട്ടുണ്ട്, ഇനിയും ചെയ്യണം, അല്ലെങ്കിൽ ഇനിയും അങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ വളരണം, നിൻ്റെ വളർച്ചയിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പുറമേ ഭയങ്കരമായിട്ട് പറയുമെങ്കിലും ഒരു ഉള്ളിൽ വല്ലാത്ത അസൂയക്കാരായിരിക്കും. അതായത് നമുക്ക് ഇവരുടെ മുഖം ശ്രദ്ധിച്ചാൽ മനസ്സിലാണ്, നമ്മളിപ്പോൾ ഒരു വിജയത്തെക്കുറിച്ച് അവരുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, ഇപ്പം എനിക്കൊരു സമ്മാനം കിട്ടി, ഓ സന്തോഷം എന്നിങ്ങനെ പറയുമെങ്കിലും അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അതവരുടെ കണ്ണിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, അവരുടെ കണ്ണിങ്ങനെ വെട്ടുന്നതായിട്ട് കാണാം. അതൊരു സൈക്കോളജി വീഡിയോയിൽ പിന്നീട് ഞാൻ പറയാം. അപ്പം അതിൽ നിന്ന് അവരുടെ മുഖഭാവം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ധാരണ കിട്ടും അവർ ആത്മാർത്ഥമായിട്ടല്ല അത് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ ആ 8-ാമത്തെ കാര്യം ഫുൾ വീഡിയോ കണ്ടവർക്ക് മാത്രം വേണ്ടിയുള്ള 8-ാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഇപ്പോൾ ഈ നെഗറ്റീവ് ചിന്താഗതിക്കാരെന്ന് ഉദ്ദേശിക്കുന്ന ഒരാളിനെ ഷെയർ ചെയ്യുമ്പോൾ
അവര് പറയാണ്, ആ നിന്റെ മനസ്സിൽ ഇങ്ങനെ നെഗറ്റീവ് ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് നീ ഇത് ചെയ്തത്, അല്ലെ ആ നിന്റെ ക്യാരക്ടറാണല്ലോ ഈ പറഞ്ഞിരിക്കുന്ന മൊത്തം എന്ന് ആരെങ്കിലും പറയുന്നതായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സമീപനം കാണിക്കുകയാണെങ്കിൽ, ഉറപ്പിച്ചോളൂ ഈ പറയുന്ന വ്യക്തി പൂർണ്ണമായൊരു നെഗറ്റീവ് ക്യാരക്ടർ ഉള്ള ഒരാളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്യുക. നന്ദി, നമസ്കാരം.